അവൻ ഗോൾ ഹൗസ് ഓൾഡ് ബസ് സ്റ്റാൻഡ് പയ്യന്നൂർ. മംഗല്യ സ്വപ്നങ്ങൾക്ക് ചാരുതേകാൻ കല്ലറയ്ക്കൽസ് ഗോൾഡ് പാർക്ക് പയ്യന്നൂർ. പയ്യന്നൂർ റൂറൽ ബാങ്ക്, വിശ്വാസ്യതയുടെ സേവനത്തിന്റെ 7 പതിറ്റാണ്ടുകൾ. ശുദ്ധമായ പാൽ, ഒരു ജനതയുടെ വിശ്വാസം. ജനതാ പാൽ, തികച്ചും പുതുമയോടെ. കൃഷ്ണ ട്രേഡേഴ്സ്, ലത്തീഫിയാസ് കോളിന് സമീപം, ബൈപാസ് റോഡ്, പയ്യന്നൂർ. പ്യൂരിറ്റി ഗോൾഡ്, പ്യുവർ ട്രഡീഷൻ. മനോഹർ ജ്വല്ലറീസ്, ജ്വൽ ഹൗസ്, ജ്വൽ ജംഗ്ഷൻ, പയ്യന്നൂർ. സിൻസ് 1938. ബാഗ് ബസാർ നിയർ ഹോട്ടൽ ടോപ് സ്റ്റാർ, ഓൾഡ് ബസ് സ്റ്റാൻഡ്, മെയിൻ റോഡ്, പയ്യന്നൂർ. കോഓപ്പറേറ്റീവ് നാഷണൽ കോളേജ്, പെരുമ്പ, പയ്യന്നൂർ. നമസ്കാരം, നെറ്റ്വർക്ക് ന്യൂസ് അവറിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കുവൈത്ത് തീപിടുത്തത്തിൽ മരിച്ചവരിൽ തൃക്കരിപ്പൂർ ഇളമ്പച്ചി സ്വദേശി പൊന്മലേരി കുഞ്ഞിക്കേളവും പാടിയോട്ടുചാൽ വയക്കര സ്വദേശി കുത്തൂർ നിതിനും. തീജ്വാലകൾ ജീവൻ കവർന്നപ്പോൾ കുടുംബങ്ങൾക്ക് നൊമ്പരപ്പെടുത്തുന്ന ഓർമ്മ മാത്രമായി ഇവർ. രാജ്മോഹൻ ഉണ്ണിത്താൻ ജയിച്ചാൽ ബി ജെ പിയിലേക്ക് പോകുമെന്ന് പ്രചരിപ്പിച്ചവർ തന്നെ ബി ജെ പിക്ക് വോട്ട് ചെയ്തുവെന്ന് നിയുക്ത കാസർഗോഡ് എം പി രാജ്മോഹൻ ഉണ്ണിത്താൻ. സുരേഷ് ഗോപിയുടെ തൃശൂരിലെ വിജയം രാഷ്ട്രീയ വിജയമല്ലെന്നും പഴയങ്ങാടി വെങ്ങരയിൽ നൽകിയ സ്വീകരണയോഗത്തിൽ ഉണ്ണിത്താൻ എം പി. കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വ പരിശീലന ക്യാമ്പിന് കണ്ണൂർ നായനാർ അക്കാദമിയിൽ തുടക്കമായി. സാധാരണക്കാരുടെ ഹൃദയങ്ങളിലേക്ക് കടന്നു ചെല്ലാൻ സാധിച്ചതാണ് കേബിൾ ടിവി മേഖലയെ തകർക്കാൻ പറ്റാത്ത നിലയിലേക്ക് എത്തിച്ചതെന്ന് കേരള ദിനേശ് ചെയർമാൻ എം കെ ദിനേശ് ബാബു. കുതിച്ചുയർന്ന അടുക്കള ബഡ്ജറ്റ്, കനത്ത മഴ കാരണമുണ്ടായ കൃഷിനാശവും ട്രോളിംഗ് നിരോധനവും കാരണം വിപണിയിൽ പച്ചക്കറികളുടെയും മത്സ്യത്തിന്റെയും വില കുത്തനെ ഉയരുന്നു. വാർത്തകൾ വിശദമായി. കുവൈത്തിലുണ്ടായ തീപിടുത്തത്തിൽ തൃക്കരിപ്പൂർ ഇളമ്പച്ചി സ്വദേശി പൊന്മലേരി കുഞ്ഞിക്കേളു മരണപ്പെട്ടു. 2023 സെപ്റ്റംബർ മാസത്തിലാണ് ഇദ്ദേഹം നാട്ടിൽ വന്നുപോയത്. കേളുവിനെ കുറിച്ചുള്ള ജീവൻ തുടിക്കുന്ന ഓർമ്മകൾ മാത്രമാണ് ഇനി ബാക്കി എന്ന തിരിച്ചറിവ് കുടുംബാംഗങ്ങളെ ഏറെ നൊമ്പരപ്പെടുത്തുകയാണ്. തൃക്കരിപ്പൂർ തെക്കുംപാടെ പാർവതിയിൽ തോരാത്ത പെരുമഴ പോലെ കണ്ണീരാണ്. തീനാമ്പുകൾ ദുരന്തം തീർത്ത കുവൈത്തിലെ മംഗഫിൽ ഏറെ പ്രിയപ്പെട്ട കുടുംബനാഥൻ ഇനി ജീവൻ തുടിക്കുന്ന ഓർമ്മകൾ മാത്രമാണെന്ന തിരിച്ചറിവ് അവരെ നൊമ്പരപ്പെടുത്തുകയാണ്. ബുധനാഴ്ച വൈകുന്നേരമാണ് അനൌദ്യോഗികമായി സൂചനയുണ്ടായത്. 6 മണിയോടെ അദ്ദേഹത്തിന്റെ താമസ സ്ഥലത്താണ് തീപിടുത്തമുണ്ടായതെന്ന വിവരം നാട്ടുകാരായ പ്രവാസികളാണ് അറിയിച്ചത്. ശ്വാസം മുട്ടിയാണോ രക്ഷപ്പെടുന്നതിനിടയിലാണോ ദുരന്തമുണ്ടായതെന്ന കാര്യവും വീട്ടുകാർക്ക് അറിയില്ല. 2 പതിറ്റാണ്ടായി തുടരുന്ന പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിൽ തിരിച്ചെത്താനുള്ള താല്പര്യത്തിലായിരുന്നു കുഞ്ഞിക്കേളുവെന്ന് അദ്ദേഹത്തിന്റെ ഭാര്യാ സഹോദരൻ ശ്രീകണ്ഠൻ പറയുന്നു. ഭാര്യ മണിക്കും മക്കൾക്കും താങ്ങാനാവുന്നതല്ല ഈ ദുരന്ത വാർത്ത. പിലിക്കോട് ഗ്രാമപഞ്ചായത്തിൽ ക്ലർക്കാണ് മണി. മൂത്ത മകൻ ഋഷികേശ് പൂനെയിൽ ജോലി ചെയ്യുകയാണ്. ഇളയ മകൻ ദേവകിരൺ വീട്ടിലെത്തിയെങ്കിലും ഋഷികേശ് പൂനെയിൽ നിന്ന് ഉച്ചയോടെ മംഗളൂരു വഴിയാണ് നാട്ടിലെത്തിയത്. മൃതദേഹം നാട്ടിലെത്തിക്കാൻ ഇന്ത്യൻ എംബസിയും പ്രവാസി സംഘടനകളും ഇന്നലെ മുതൽ ഇടപെടൽ നടത്തിവരികയാണ്. ഔദ്യോഗികമായി വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ലെന്ന് കുടുംബാംഗങ്ങൾ പറഞ്ഞു. നെറ്റ്വർക്ക് ന്യൂസ്, തൃക്കരിപ്പൂർ. കുവൈറ്റ് തീപിടുത്തത്തിൽ മരിച്ചവരിൽ പാടിയോട്ടുചാൽ വയക്കര സ്വദേശിയും പാടിയോട്ടുചാലിലെ കുത്തൂർ ലക്ഷ്മണന്റെ മകൻ നിധിനാണ് മരണപ്പെട്ടത്. 7 വർഷം മുമ്പാണ് നിധിൻ കുവൈറ്റിലേക്ക് പോയത്. കുവൈറ്റിലുണ്ടായ തീപിടുത്തത്തിൽ പാടിയോട്ടുചാൽ വയക്കരയിലെ ലക്ഷ്മണന്റെ മകൻ നിധിൻ മരണപ്പെട്ടു. NBTC എന്ന കൺസ്ട്രക്ഷൻ കമ്പനിയിലെ ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവറായിരുന്നു നിധിൻ. വ്യാഴാഴ്ച രാവിലെയാണ് നിധിൻ മരണപ്പെട്ട വിവരം സ്ഥിരീകരിച്ചത്. ചെറുപുഴയിലെ സ്വകാര്യ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ ഡ്രൈവർ കുത്തൂർ ലക്ഷ്മണന്റെ 2 മക്കളിൽ ഇളയവനാണ് മരിച്ച നിധിൻ. 1.5 വർഷം മുൻപാണ് നിധിൻ നാട്ടിലെത്തി ലീവിനു ശേഷം കുവൈറ്റിലേക്ക് തിരിച്ചുപോയത്. 3.5 വർഷത്തിനുശേഷം നാട്ടിലെത്തിയ നിധിൻ വൈക്കരയിൽ തന്നെ 10 സെന്റ് സ്ഥലത്ത് വീട് വെക്കാനുള്ള തറ ഒരുക്കിയിട്ടുണ്ട്. നാട്ടുകാർക്കും വീട്ടുകാർക്കും ഏറെ പ്രിയപ്പെട്ടവനായിരുന്ന നിധിന്റെ വിയോഗം ഞെട്ടലോടെയാണ് വൈക്കര ഗ്രാമം ശ്രവിച്ചത്. നമ്മുടെ നാട്ടിൽ വിട്ടിട്ട് പോയിട്ട് ഏകദേശം 1.5 വർഷം തികഞ്ഞു. അതിനിടയ്ക്ക് ഒരു ലീവ്
പ്രാവശ്യം ഒരു 3.5 വർഷം കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. ഇത് കട്ട് ചെയ്തിട്ട് ഡിസ്ചാർജ് പോയതാണ്. എൻ്റെ കൺമുന്നൽ വളർന്നിട്ട് വലുതായി. വലുതായി എന്ന് പറഞ്ഞാൽ ചെറുപ്പം മുതൽ കഷ്ടപ്പാടിൽ ജീവിച്ചൊരു കുഞ്ഞ്. വളരെ വേദനാജനകമായ ഒരു വാർത്തയാണിത്. വിശ്വസിക്കാൻ കഴിയുന്നില്ല ഈ ഒരു വാർത്ത. അത് മാത്രമല്ല, നമ്മുടെ നാട്ടിലെ എല്ലാ കാര്യങ്ങളിലും ലീവിൽ ഇപ്പം 5 വർഷമായിട്ടാണ് ഇവർക്കിലെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൻ്റെ എല്ലാ കാര്യങ്ങളിലും സജീവമായി ഉണ്ടാകുന്നൊരു വ്യക്തിയാണ്. അതുപോലെ തന്നെ നമ്മളായിട്ട് വ്യക്തിപരമായിട്ടും ബന്ധമുണ്ട്. എല്ലാ ദിവസവും രാവിലെ എനിക്ക് ഗുഡ് മോർണിംഗ് അയക്കാറുണ്ട്. ഞാൻ അങ്ങോട്ട് അയച്ചില്ലെങ്കിലും അവൻ ഇങ്ങോട്ട് അയക്കലുണ്ട്. ഇന്നലെ ഞാൻ അങ്ങോട്ട് അയച്ചിരുന്നു, പക്ഷേ ഇങ്ങോട്ട് കിട്ടിയിട്ട് ഇങ്ങോട്ട് ഗുഡ് മോർണിംഗ് അയച്ചിട്ടില്ല. ഒരിക്കലും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു ഇതാണ്. നമ്മളിന്നും ഇപ്പോൾ ഈ സമയം വരെ നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. നിതിന്റെ മാതാവ് ഇന്ദിര 10 വർഷം മുൻപ് മരണപ്പെട്ടിരുന്നു. ഏക സഹോദരൻ ലിജിൻ ബസ് ജീവനക്കാരനാണ്. നെറ്റ്വർക്ക് ന്യൂസ്, ചെറുപുഴ. സ്വപ്നങ്ങൾ ബാക്കിയാക്കി നിതിൻ യാത്രയായി. തന്റെ മുത്തശ്ശി നൽകിയ 10 സെന്റ് സ്ഥലത്ത് തന്റെ ആഗ്രഹം പോലെ ഒരു വീട് നിർമ്മിക്കുക എന്ന സ്വപ്നം ബാക്കിയാക്കിയാണ് നിതിൻ വിട പറഞ്ഞു പോയത്. നിർദ്ധന കുടുംബത്തിൽ ജനിച്ച് ഏറെ പരിതാപകരമായ സാഹചര്യത്തിലാണ് നിതിൻ കുവൈത്തിലേക്ക് ജോലിക്കായി പുറപ്പെട്ടത്. മാതാവിന്റെ മരണശേഷം ബന്ധുക്കളിൽ ഒരാളാണ് നിതിനെ കുവൈത്തിലേക്ക് കൊണ്ടുപോയത്. 1.5 വർഷം മുൻപ് നാട്ടിലെത്തിയ നിതിൻ മുത്തശ്ശി നൽകിയ 10 സെന്റ് സ്ഥലത്ത് തന്റെ സ്വപ്നമായിരുന്ന ഒരു വീട് നിർമ്മിക്കാൻ തറകെട്ടിയിട്ടുണ്ട്. 4 വർഷമായി ഗൾഫിൽ പോയിട്ട്, അതില് ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞിട്ട് ഇവിടെ ഒരു 10 സെന്റ് എന്റെ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുത്ത, എന്റെ അമ്മ ഫ്രീ ആയി കൊടുത്ത സ്ഥലമാണ്. എന്റെ മരുവൻ തന്നെ അങ്ങനെ ഓന് പിന്നെ അതിൽ തണ്ടാതെ 4-5 വർഷം കഴിഞ്ഞിട്ട് വന്നിട്ട് ഈ തറയും കെട്ടിയിട്ട് പോയി. ഇനി നാട്ടിലെത്തുമ്പോൾ ബാക്കി പണി പൂർത്തീകരിക്കണമെന്ന് നിതിൻ സുഹൃത്തുക്കളോട് പറഞ്ഞിരുന്നു. ഈ സ്വപ്നമാണ് പൊലിഞ്ഞത് എന്ന് മാത്രമല്ല, ഒരു വീടിന്റെ അത്താണിയും നാടിന്റെ കണ്ണിലുണ്ണിയുമായിരുന്നു ഈ ചെറുപ്പക്കാരൻ. നെറ്റ്വർക്ക് ന്യൂസ്, ചെറുപുഴ. രാജ്മോഹൻ ഉണ്ണിത്താൻ ജയിച്ചാൽ ബി ജെ പിയിൽ പോകുമെന്ന് പ്രചരിപ്പിച്ചവർ ബി ജെ പിക്ക് വോട്ട് ചെയ്തു എന്ന് നിയുക്ത കാസർഗോഡ് എം പി രാജ്മോഹൻ ഉണ്ണിത്താൻ. പഴയങ്ങാടി വെങ്ങരയിൽ നൽകിയ സ്വീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ശരീരം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കൊപ്പവും മനസ്സ് ബി ജെ പിയോടൊപ്പമാണ് ചില കമ്മ്യൂണിസ്റ്റുകാർക്കെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ കുറ്റപ്പെടുത്തി. സി പി എം കേന്ദ്രങ്ങളിലെല്ലാം ബി ജെ പിക്ക് വോട്ട് വർധനമാണ് ഉണ്ടായിട്ടുള്ളത്. കയ്യൂരും കരിവള്ളൂരും കല്യാശ്ശേരിയിലുമൊക്കെ ബി ജെ പിയുടെ വോട്ട് ഗണ്യമായി വർദ്ധിച്ചു. പകൽ കമ്മ്യൂണിസ്റ്റും രാത്രിയിൽ ബി ജെ പിയുമാണ് ചില കമ്മ്യൂണിസ്റ്റുകാർ. ഇവരുടെ ശരീരം മാർക്സിസ്റ്റ് പാർട്ടിക്കൊപ്പവും മനസ്സ് ബി ജെ പിക്കൊപ്പവുമാണ്. തൃശൂരിൽ സുരേഷ് ഗോപി വിജയിച്ചത് രാഷ്ട്രീയ വിജയമല്ല, സിനിമാ നടൻ എന്ന രീതിയിലാണ് ജനങ്ങൾ അദ്ദേഹത്തിന് വോട്ട് നൽകിയതെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി പറഞ്ഞു. കഴിഞ്ഞ തവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഞാനുമായുള്ള വ്യത്യാസം 13,886 ആണ്. ഇത്തവണ ബി ജെ പിക്ക് കിട്ടിയ വോട്ട് കഴിഞ്ഞ തവണ കിട്ടിയ 9,854 വോട്ട്, ഇത്തവണ അത് 17,688 വോട്ടായി. എല്ലാ പാർട്ടി ഗ്രാമത്തിലാണ് ഈ വോട്ട് അവർക്ക് കിട്ടിയത്. അതിന്റെ അർത്ഥം പകല് കമ്മ്യൂണിസ്റ്റുകാരനും രാത്രി ബി ജെ പിക്കാരനായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാരും വോട്ട്. ശരീരം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും മനസ്സ് ബി ജെ പിയിലും, അവരാണ് ഈ വോട്ട് ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിൽ എങ്ങനെ ബി ജെ പി പാർട്ടി ഗ്രാമത്തിന് ഇത്ര വോട്ട് നൽകുന്നത്? വെങ്ങരയിൽ നൽകിയ സ്വീകരണ യോഗത്തിൽ കെ പി സി സി അംഗം എം പി ഉണ്ണികൃഷ്ണൻ, എ രാജൻ, സുധീഷ് കടന്നപ്പള്ളി, അജിത് മാട്ടൂൽ, എസ് കെ പി സക്കറിയ, സുധീർ വെങ്ങര, പി വി ധനലക്ഷ്മി, കക്കുപ്രവ് മോഹനൻ, ഗഫൂർ മാട്ടൂൽ, പി പി കരുണാകരൻ, മടപ്പള്ളി മംഗള, രാഹുൽ പൂങ്കാവ്, പുഷ്പകുമാരി, എം പവിത്രൻ, മടപ്പള്ളി പ്രദീപൻ തുടങ്ങിയവർ സംബന്ധിച്ചു. നെറ്റ്വർക്ക് ന്യൂസ്, പഴയങ്ങാടി. കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഗോൾ 2025 നേതൃത്വ പരിശീലന ക്യാമ്പിന് തുടക്കമായി. കണ്ണൂർ നായനാർ അക്കാദമിയിൽ നടക്കുന്ന ക്യാമ്പ് കേരള ദിനേശ് ചെയർമാൻ എം കെ ദിനേശ് ബാബു ഉദ്ഘാടനം ചെയ്തു. സാധാരണക്കാരുടെ ഹൃദയങ്ങളിലേക്ക് കടന്നു ചെല്ലാൻ സാധിച്ചതാണ് കേബിൾ ടിവി മേഖലയെ തകർക്കാൻ പറ്റാത്ത നിലയിലേക്ക് എത്തിച്ചത്. കോർപ്പറേറ്റുകളോടാണ് നാം ഇന്ന് മത്സരിക്കുന്നത്. ഗ്രാമീണ മേഖലയിൽ കേരള വിഷന്റെ കരുത്ത് വലുതാണെന്നും പുതിയ കാലത്ത് വൈവിധ്യവൽക്കരണത്തിലേക്ക് കടന്നു ചെല്ലാൻ നമുക്ക് സാധിക്കണമെന്നും എം കെ ദിനേശൻ പറഞ്ഞു. അപ്പാരൽസ് മേഖലയിൽ, അംബർള മേഖലയിൽ, അതുപോലെ തന്നെ ഫുഡിന്റെ മേഖലയിൽ നമുക്കറിയാം നമ്മുടെ നാട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന
ഉൽപ്പന്നങ്ങളിൽ പ്രത്യേകിച്ച് കറി പൗഡറുകളിൽ ഇറക്കുന്ന കമ്പനികളിൽ 80% കൂടുതൽ കമ്പനികളും കൃത്രിമമായിട്ടാണ് ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ പുറത്തിറക്കുന്നത്. നമ്മുടെ ഗവൺമെന്റിന്റെ ലാബിൽ പരിശോധിച്ച റിപ്പോർട്ട് നമ്മുടെ കയ്യിലുണ്ട്. 80 കമ്പനികൾ ഇറക്കുന്ന കറി പൗഡറുകളിൽ സുഡാൻ ഉൾപ്പെടെയുള്ള മാരകമായ വിഷം അടങ്ങിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷെ ഒരു ചാനലും ഒരു പത്രവും അത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ജില്ലാ പ്രസിഡന്റ് വി ജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ വി രാജൻ മുഖ്യാതിഥിയായി. സിഡ്കോ പ്രസിഡന്റ് കെ വിജയകൃഷ്ണൻ, കേരള വിഷൻ ന്യൂസ് എം ഡി ബ്രിജേഷ് അച്ചാണ്ടി, എം ആർ രജീഷ് തുടങ്ങിയവർ സംസാരിച്ചു. സംസ്ഥാന ജില്ലാ മേഖലാ ഭാരവാഹികൾ ക്യാമ്പിൽ പങ്കെടുത്തു. ക്യാമ്പിനോടനുബന്ധിച്ച് വിവിധ വിഷയങ്ങളിൽ ക്ലാസുകളും നടന്നു. 2 ദിവസങ്ങളിലായാണ് ക്യാമ്പ് നടക്കുന്നത്. സമാപന ദിനമായ വെള്ളിയാഴ്ച സംസ്ഥാന ഭാരവാഹികൾക്കുള്ള സ്വീകരണവും നൽകും. നെറ്റ്വർക്ക് ന്യൂസ്, പയ്യന്നൂർ. കുളപ്പുറം ശ്രീ മുത്തപ്പൻ മടപ്പുര പാലയാട് അംബേദ്കർ കോളനി റോഡ് നവീകരണത്തിന് MLA ഫണ്ടിൽ നിന്നും 20 ലക്ഷം അനുവദിച്ചു. റോഡിന്റെ ശോച്യാവസ്ഥയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം നെറ്റ്വർക്ക് ചാനൽ വാർത്താ റിപ്പോർട്ട് ചെയ്തിരുന്നു. തുടർന്നാണ് MVJ MLA പണം അനുവദിച്ചത്. ചെറുതാടം ഗ്രാമപഞ്ചായത്തിലെ വിളയാങ്കോട് മുതൽ കുളപ്പുറം കമ്പനി ശ്രീ മുത്തപ്പൻ മടപ്പുര വഴി മെഡിക്കൽ കോളേജ് വരെ നീളുന്ന റോഡിന്റെ ശോച്യാവസ്ഥയെക്കുറിച്ച് നെറ്റ്വർക്ക് ചാനൽ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് ഇതിന്റെ പ്രധാന ഭാഗത്തിന്റെ നവീകരണത്തിന് 2-ഘട്ട പദ്ധതിയിൽ ഉൾപ്പെടുത്തി MLA ആസ്തി വികസന ഫണ്ടിൽ നിന്നും 20 ലക്ഷം രൂപ അനുവദിച്ചതായി MVJ MLA അറിയിച്ചത്. ഈ റോഡിന്റെ നവീകരണത്തിന്റെ ആദ്യഘട്ട പ്രവൃത്തിക്ക് നേരത്തെ ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് മുഖേന 70 ലക്ഷം രൂപയുടെ ഭരണാനുമതി നൽകിയിരുന്നു. ഇതിന്റെ ടെൻഡർ നടപടികൾ പൂർത്തിയായതായും കാലവർഷത്തിനു ശേഷം പ്രവൃത്തി ആരംഭിക്കുമെന്നും MLA അറിയിച്ചു. നെറ്റ്വർക്ക് ന്യൂസ്, പിലാത്തറ. വെങ്ങര റെയിൽവേ ഗേറ്റിന് സമീപം പുതുമരാമത്ത് റോഡിൽ കൾവേർട്ട് പുതുക്കി നിർമ്മിക്കുന്ന പ്രവൃത്തി പൂർത്തിയായി. ഇതുവഴിയുള്ള ഗതാഗതം പുനഃസ്ഥാപിച്ചു. വെങ്ങര റെയിൽവേ ഗേറ്റിന് സമീപം റോഡിൽ ഗർത്തം രൂപപ്പെട്ടതിനാൽ ഇതുവഴിയുള്ള വാഹനയാത്രക്കാർക്കും പൊതുജനങ്ങൾക്കും ഏറെ പ്രയാസം അനുഭവപ്പെട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വാഹനങ്ങൾക്ക് സുഗമമായി കടന്നു പോകുന്നതിന് റോഡിൽ അടിയന്തരമായി പുതിയ കൾവെട്ട് നിർമ്മിക്കണമെന്ന് പൊതുമരാമത്ത് റോഡ്സ് വിഭാഗത്തിന് MLA നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രവൃത്തി നടന്നത്. നിലവിലുള്ള കൾവെട്ട് പൂർണ്ണമായും പൊളിച്ചു മാറ്റി പുതിയത് സ്ഥാപിക്കുന്നതിന് May 17 മുതൽ 3 ആഴ്ച വെങ്ങര മുട്ടം പാലക്കോട് റോഡിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. പ്രവൃത്തി പൂർത്തിയായ സാഹചര്യത്തിൽ ഇതുവഴിയുള്ള ഗതാഗതം പുനഃസ്ഥാപിച്ചു. നെറ്റ്വർക്ക് ന്യൂസ്, പഴയങ്ങാടി. കണ്ണൂർ ജില്ലാ പഞ്ചായത്തും കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തും സംയുക്തമായി ശുചിത്വ സന്ദേശയാത്ര സംഘടിപ്പിച്ചു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യ ഉദ്ഘാടനം ചെയ്തു. പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ആരംഭിച്ച ശുചിത്വ സന്ദേശയാത്ര പഴയങ്ങാടി പുതിയ ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്തും വാർഡ് മെമ്പർമാർ ഉൾപ്പെടെ എല്ലാ നഗരങ്ങളിലും മിക്കവാറും നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം മാലിന്യങ്ങൾ ഓടയിൽ തള്ളുക, പൊതുസ്ഥലങ്ങളിലേക്ക് വലിച്ചെറിയുക, ഇതെല്ലാം കർശനമായ നടപടികൾ സ്വീകരിക്കുന്നുണ്ടെങ്കിൽ കൂടി വീണ്ടും വീണ്ടും കൂടി വരികയാണ്. ഇപ്പോൾ നല്ല ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ ഇതിൻ്റെ ഭാഗമായി നടത്തണം. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PP ഷാജിർ അധ്യക്ഷത വഹിച്ചു. പഴയങ്ങാടി ബസ് സ്റ്റാൻഡ് പരിസരത്ത് ചെടികൾ വെച്ച് ഭംഗിയായി പരിപാലിക്കുന്ന ഓട്ടോ തൊഴിലാളികൾക്ക് ചടങ്ങിൽ അനുമോദനം നൽകി. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് D വിമല, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ AV രവീന്ദ്രൻ, പ്രേമ സുരേന്ദ്രൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, ജില്ലാ പഞ്ചായത്ത് അംഗം CP ഷിജു, KN ഗീത, K സുനിൽകുമാർ, ഹരിതകർമ്മസേന അംഗങ്ങൾ, ആശാവർക്കർമാർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സന്ദേശയാത്രയിൽ അണിചേർന്നു. നെറ്റ്വർക്ക് ന്യൂസ്, പഴയങ്ങാടി. അടുക്കള ബഡ്ജറ്റ് കുത്തനെ ഉയരുന്നു. കനത്ത മഴ കാരണമുണ്ടായ കൃഷിനാശവും ട്രോളിംഗ് നിരോധനവും കാരണമാണ് വിപണിയിൽ പച്ചക്കറികളുടെയും മത്സ്യത്തിന്റെയും വില കുതിച്ചുയർന്നത്. പച്ചക്കറി വില ഉയരുന്നതോടെ അടുക്കളയിൽ ആവലാതിയേറി. 2 ആഴ്ചയായി പച്ചക്കറി വില കുതിച്ചുകയറുകയാണ്. ജില്ലയിലേക്ക് പച്ചക്കറി എത്തുന്ന തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിൽ മഴയത്ത് വിളവെടുക്കാനാകാത്തതും വിളനാശവുമാണ് തിരിച്ചടിയായിട്ടുള്ളത്. പച്ചക്കറി ലോഡ് ജില്ലയിലേക്ക് വരുന്നത് കുറയുകയും ചെയ്തിട്ടുണ്ട്. എല്ലാ ഇനം പച്ചക്കറികൾക്കും 10-20 രൂപ വരെ വില കൂടിയിട്ടുണ്ട്. മാർക്കറ്റിൽ കിലോയ്ക്ക് 40 രൂപയുണ്ടായിരുന്ന ചുഗന്നുള്ളിക്ക് വില 50 രൂപയായി. തക്കാളി 32 രൂപയാണ് ഉണ്ടായിരുന്നത്, ഇത് 46 ആയി മാറിയിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് 30 രൂപയുണ്ടായത് 48 എന്നിങ്ങനെയും വിലയുയർന്നു.
മിക്ക ഇനം മീനുകളുടെയും വില കിലോയ്ക്ക് 250 കടന്നു. കുറഞ്ഞ വിലയിൽ യഥേഷ്ടം ലഭിച്ചു വന്നിരുന്ന മത്തി കിലോയ്ക്ക് 260 രൂപയായി. അയലയ്ക്കും പരലിനും വില 280 പിന്നിട്ടു. ട്രോളിംഗ് നിരോധനവും കാലവർഷവും ആരംഭിച്ച സാഹചര്യത്തിൽ മത്സ്യവില ഇനിയും കൂടിയേക്കും. നിയന്ത്രണമില്ലാതെ കൂടിയിരുന്ന ചിക്കന്റെ വില ഇപ്പോൾ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. മാർക്കറ്റിൽ കോഴി കിലോയ്ക്ക് ഒരു മാസം മുൻപ് വരെയുണ്ടായ 185 രൂപ ഇപ്പോൾ 166 കുറഞ്ഞു. കോഴിയിറച്ചിക്ക് കിലോയ്ക്ക് 270 രൂപ വരെയുണ്ടായിരുന്നു. വില കൂടാൻ തുടങ്ങിയതോടെ വിപണിയിൽ ചിക്കൻ വ്യാപാരത്തിന് നേരിയ ഇടിവും അനുഭവപ്പെട്ടു. ജില്ലയിലുൾപ്പെടെ സംസ്ഥാനത്ത് ഫാമുകളിൽ കോഴി ഉൽപാദനം വളരെ കുറവാണ്. ജില്ലയിലുള്ള ഫാമിലാകട്ടെ കനത്ത ചൂട് കാരണം കോഴി ഉൽപാദനം ഇത്തവണയും കുറഞ്ഞിരുന്നു. പ്രധാനമായും ചിക്കൻ എത്തുന്നത് തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിൽ നിന്നാണ്. അവിടെയും ഫാമുകളിൽ കോഴി ഉൽപാദനം കുറഞ്ഞത് തിരിച്ചടിയായിട്ടുണ്ട്. നെറ്റ്വർക്ക് ന്യൂസ്, പയ്യന്നൂർ. പച്ചമരുന്നുകൾ കൊണ്ട് വായിലെ ക്യാൻസറിനെ പൂർണ്ണമായും ഭേദമാക്കാൻ കഴിയുമോ? കഴിയും എന്ന് അവകാശപ്പെടുകയാണ് ആദിവാസി വൈദ്യനായ കണ്ണൻ വൈദ്യർ. കണ്ടോത്തെ തന്റെ ചികിത്സാലയത്തിൽ ഇതിനോടകം തന്നെ ധാരാളം രോഗികൾക്ക് രോഗമുക്തി നേടിക്കൊടുക്കാൻ കഴിഞ്ഞെന്നും അദ്ദേഹം പറയുന്നു. നമസ്കാരം. അപ്പോൾ ഞാൻ കാസർഗോഡ് ജില്ലയിലെ കരിവാടം പട്ടർമൂല ഒരു കണ്ണൻ വൈദ്യർ, ഒരു ആദിവാസി വൈദ്യരാണ്. ഞാൻ ഇവിടെ ചികിത്സിക്കുന്നത് കണ്ടോ പയ്യൂർ കണ്ടോത്താണ്. ഇവിടെ 7 വർഷക്കാലമായി ഞാൻ ചികിത്സിക്കുന്നു. ഇപ്പോൾ ഞാൻ അവകാശപ്പെടുന്നത് വായിലെ ക്യാൻസർ എല്ലാം വന്നിട്ട് വിഷമിക്കുന്നുണ്ട്. അവർക്ക് നല്ലൊരു കറക്റ്റ് ചികിത്സ നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പോൾ വായിലെ ക്യാൻസർ ഡിഗ്രി നമ്മുടെ കയ്യിലുണ്ട്. അതിപ്പോൾ എല്ലാ ക്യാൻസറും ചികിത്സിക്കുന്നത് ആ പൂർണ്ണ ചികിത്സ വായിലെ ക്യാൻസറിനാണ്. അപ്പോൾ ഡോക്ടർ വിട്ട രോഗിയാണ്, കുഴപ്പമില്ല, അതൊരു ചികിത്സ എൻ്റെ കയ്യിലുണ്ട്. ഈ മോഡേൺ മെഡിസിൻ പോലും ക്യാൻസറിനെ പേടിക്കുന്ന ഒരു സമയമാണിത്. അപ്പോൾ എങ്ങനെയാണ് പൂർണ്ണമായും അത് മാറ്റാൻ പറ്റുമെന്ന് അവകാശപ്പെടാൻ പറ്റുക? പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റുന്നത് അതിൻ്റെ പച്ചമരുന്നുകളാണ്. അതൊരു മരത്തിൻ്റെ തൊലിയിട്ട് കഞ്ഞി വെച്ച് കുടിക്കുക, പിന്നെ ഒരു മരുന്നിട്ട് വായി കഴുകുക. വായി കവിളി കുത്തിയാൽ ആ പുണ്ണുണി കിട്ടും. ആ മരുന്നിൻ്റെ കറ പുണ്ണിൻ്റെ ഭാഗത്ത് പൊട്ടിപ്പിടിക്കും. അപ്പോൾ അങ്ങോട്ട് വൈറസ് കടക്കൂല, അണുക്കൾ കടക്കൂല. അങ്ങനെയാണ് ക്യാൻസറിന് ഒരു നമ്മൾ ആ ഭാഗം മുറിച്ച് കളയുക, അങ്ങനെയൊക്കെയാണ് മോഡേൺ മെഡിസിനിൽ ചെയ്യുക. അപ്പോൾ ഇത് ഒരു മരുന്നിൽ മാത്രം നമുക്ക് അതിനെ മൊത്തത്തിൽ അങ്ങ് കരിച്ചു കളയാൻ പറ്റും? ഒരു പുണ്ണുണക്കുന്ന പോലെ പറ്റുന്നതാണ്? പറ്റും, പുണ്ണുണക്കുന്ന പോലെ പറ്റും. പറ്റും, നമ്മുടെ മരുന്നിൽ പറ്റും. വായിലെ പിന്നെ വല്ല ക്യാൻസർ പറഞ്ഞാൽ വായിലെ ക്യാൻസർ പറ്റും. ഇതെങ്ങനെയാണ് പൂർണ്ണമായും ഭേദമായി എന്നെങ്ങനെയാണ് മനസ്സിലാവുന്നത്? അതെന്തെങ്കിലും ടെസ്റ്റുകളൊക്കെ നടത്തിയിട്ട് തന്നെയാണോ അതിൻ്റെ ടെസ്റ്റ് എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ഉണങ്ങിയിട്ട് കാണുമല്ലോ, പുണ്ണുണങ്ങിയിട്ട് കാണുമല്ലോ. എങ്ങനെയാണ് ഈ മരുന്നോ അങ്ങനെ ഏതെങ്കിലും ഇപ്പോൾ ക്ലിനിക്കലി ടെസ്റ്റ് ചെയ്തിട്ടോ അങ്ങനെ എന്തെങ്കിലും ഒരു അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? നമ്മൾ തലശ്ശേരിന് വിട്ട രോഗിയുണ്ട്, തലശ്ശേരിന് കാലം കൊണ്ട് മരുന്ന് മേടിച്ചോളൂ, അങ്ങനത്തെ ആ രോഗി നമ്മുടെ കയ്യിലുണ്ട് ഇപ്പോൾ. അപ്പോൾ പൂർണ്ണമായും വയലെ ക്യാൻസർ ഉണക്കിയ രീതിയിലുള്ള രോഗികളുണ്ട്, അവർക്ക് പിന്നെ ആ രോഗം തിരിച്ചു വന്നിട്ടില്ല? തിരിച്ച് ഇപ്പോൾ മരുന്ന് ഉപയോഗിക്കുന്നുണ്ട് അവർ. അങ്ങനെ നാലാം സ്റ്റേജ് ആയിട്ട് വിട്ടല്ലോ ഡോക്ടർ, നാലാം സ്റ്റേജ് ആയിട്ട് വിട്ട് ഡോക്ടർ നമ്മുടെ കയ്യിൽ രോഗി ഉണ്ടല്ലോ. അങ്ങനെ അവരെ പുണ്ണു കൊണക്കാൻ പറ്റും. വയലെ നാക്കിൻ്റെ പുണ്ണ്, തൊണ്ടലെ പുണ്ണ്. അങ്ങനെ ഈ ക്യാൻസർ വായിൽ വരുന്നത് സാധാരണയായിട്ട് ഈ പുകവലിയുടെ ഒക്കെ ഉപയോഗം കൊണ്ടാണെന്ന് പറയുന്നുണ്ട്, അത് വൈദ്യർക്ക് എങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്? അതൊരു കാരണം. അങ്ങനെ ഞങ്ങളെ ആദിവാസികളിൽ ഏറ്റവും കൂടുതൽ മുറുക്ക, അങ്ങനെ എല്ലാവർക്കും ക്യാൻസർ, അങ്ങനെ എല്ലാവർക്കും ക്യാൻസർ വന്നു. കാരണം മുറുക്കിൻ്റെ ആൾ കൂടുതലാണ്. അപ്പോൾ ഈ രോഗം വന്ന ഇത് വരാൻ സാധ്യത കൂടുതലെന്ന് പറഞ്ഞു. കാരണം ആദിവാസി മേഖല ഏകദേശം മുറുക്കുന്നതാണ് കൂടുതൽ, പുകവലി മുറുക്കുക കൂടുതൽ. സാധാരണ പഴയ രോഗങ്ങളാണല്ലോ, നിങ്ങൾക്ക് കണ്ടു പരിചയമുള്ള രോഗങ്ങളാണല്ലോ ഈ ആദിവാസി വൈദ്യന്മാർക്ക് ചികിത്സിച്ച് പൂർണ്ണമായും ഭേദമാക്കാൻ പറ്റുമെന്ന് പറയുന്നത്. ഈ ക്യാൻസർ ഒക്കെ ഒരു പുതിയ രോഗമാണ്, ഇതിനെയൊക്കെ എങ്ങനെയാണ് മാറ്റാൻ സാധിക്കുന്നത്? ഞങ്ങൾ ഇത് പഴയ കാലത്ത് പറഞ്ഞത് ഉണങ്ങാത്ത പുണ്ണ്, ക്യാൻസർ നല്ല പറഞ്ഞത് ഉണങ്ങാത്ത പുണ്ണ്, ഉണങ്ങാത്ത പുണ്ണിനെ ഉണക്കാൻ വേണ്ടിയുള്ള മരുന്നാണ്. അപ്പൊ എത്ര ഉണങ്ങാത്ത പുണ്ണ്, ഇത് ക്യാൻസറായിട്ട് മാറി, എത്ര ഉണങ്ങാത്ത പുണ്ണിനെ ഉണക്കാൻ വേണ്ടി പ്രത്യേക മരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് രോഗികൾ ഇപ്പം ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്, രോഗി വരുന്നുണ്ട്. അങ്ങനെ വായിലെ ക്യാൻസർ ഞാൻ വേറെ പറഞ്ഞിട്ടും ഒരുപാട് ആൾ വരുന്നുണ്ട്. അപ്പോൾ അവർക്കും ഒരുപാട് സുഖമായിട്ടുണ്ട്. അപ്പോൾ അവർ അതാണ് നമ്മളെ തെളിവ്. അപ്പോൾ രോഗി വന്നെങ്കിൽ രോഗം മാറ്റി കൊടുക്കാം. എരവം കുറ്റൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ CDSന്റെ ആഭിമുഖ്യത്തിൽ ചക്കഫെസ്റ്റ് സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് TR രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. എരമംകുറ്റൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ CDSന്റെ ആഭിമുഖ്യത്തിൽ ചക്ക ഫെസ്റ്റ് സംഘടിപ്പിച്ചു. പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് നടന്ന ഫെസ്റ്റ് പഞ്ചായത്ത് പ്രസിഡന്റ് TR രാമചന്ദ്രൻ ചക്ക കൊണ്ടുണ്ടാക്കിയ കേക്ക് മുറിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു. ഈ ദിവസം മഴക്കാലം ഉള്ളതുകൊണ്ടുള്ള പ്രശ്നമാണുള്ളത്. ചക്ക ഏറ്റവും വലിയ പഴം നമ്മളെ
രാജ്യത്തിലെ തന്നെ ഏറ്റവും കൂടുതലധികം പോഷകങ്ങളും സാധ്യതകളുമുള്ള ഒരു ഉൽപ്പന്നം വേറെ ഇല്ല. ഇതൊക്കെ ധാരാളം ചക്കയും മാങ്ങയും ഒക്കെ ഈ വർഷം പൊതുവിൽ കുറവാണ്. മനുഷ്യൻ്റെ ഉപയോഗത്തെ കൂടാതെ പക്ഷിമൃഗാദികൾക്ക് കൂടി ധാരാളം ഉപയോഗപ്പെടുത്താൻ വരുന്ന ഈ സാധനങ്ങൾ ഇന്നത്തെ ഒരു കാലാവസ്ഥ പ്രത്യേകത്തിൻ്റെ അടിസ്ഥാനത്തിൽ കുറവാണ്. ചടങ്ങിൽ സി ഡി എസ് ചെയർപേഴ്സൺ ആലിസ് ജോയ് അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ഷൈനി വിജേഷ്, കെ സരിത, ടി കെ രാജൻ, മെമ്പർ സെക്രട്ടറി സി വി വിജയൻ തുടങ്ങിയവർ പങ്കെടുത്തു. ചക്ക കൊണ്ടുണ്ടാക്കിയ പായസം, കട്ട്ലറ്റ്, ചക്കയട, മിക്സ്ചർ, ചിപ്സ്, കിണ്ണത്തപ്പം തുടങ്ങിയ വിഭവങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും നടന്നു. നെറ്റ്വർക്ക് ന്യൂസ്, പിലാത്ര. ഉറവിട മാലിന്യ സംസ്കരണ പദ്ധതി പ്രകാരം പയ്യന്നൂർ നഗരസഭ വീടുകളിൽ റിംഗ് കമ്പോസ്റ്റുകളുടെ വിതരണം ആരംഭിച്ചു. വെള്ളൂർ കണിയേരിയിൽ നടന്ന നഗരസഭാതല മൂന്നാംഘട്ട വിതരണോദ്ഘാടനം ചെയർപേഴ്സൺ കെ വി ലളിത നിർവഹിച്ചു. റിംഗ് കമ്പോസ്റ്റുകളുടെ പയ്യന്നൂർ നഗരസഭാതല മൂന്നാംഘട്ട വിതരണോദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിത നിർവഹിച്ചു. വളമായി മാറണമെങ്കിൽ നമ്മുടെ വളം ജൈവ മാലിന്യങ്ങൾ ഇതിലിട്ട് കഴിഞ്ഞാൽ അത് വളമായി മാറുന്നതിന് വേണ്ടിയിട്ടുള്ള ഇനോകുലവും ഇവിടെ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. ഇത് തീർന്നു കഴിഞ്ഞാൽ അത് വാങ്ങിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണം. നമ്മൾ ഹരിതകർമ്മസേനാംഗങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ഇനോകുലം നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. അത് വന്നു കഴിഞ്ഞാൽ അവരുടെ ഭാഗത്തു നിന്ന് തന്നെ നിങ്ങൾക്ക് വിതരണം ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കും. അതുവരെ അജൈവ മാലിന്യങ്ങൾ ഹരിതകർമ്മസേനയ്ക്ക് കൈമാറുന്നതിനും ജൈവ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിന് ഒരു വീട്ടിൽ ഒരു സംസ്കരണ യൂണിറ്റ് എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നതെന്നും തുടർവർഷ പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുഴുവൻ വീടുകളിലും വിതരണം ചെയ്ത് ലക്ഷ്യത്തിലെത്താൻ കഴിയുമെന്നും ചെയർപേഴ്സൺ കെ വി ലളിത പറഞ്ഞു. വൈസ് ചെയർമാൻ പി വി കുഞ്ഞപ്പൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ സി ജയ, വി വി സജിത, കൗൺസിലർമാരായ ഇ കരുണാകരൻ, ടി ദാക്ഷായണി, ഒ സുമതി, ഇ ഭാസ്കരൻ, നഗരസഭാ ക്ലീൻ സിറ്റി മാനേജർ എ വി മധുസൂദനൻ, വാർഡ് കൺവീനർ അബ്ദുൾ സലാം, സോഷ്യോ ഇക്കോണമി യൂണിറ്റ് ഫൗണ്ടേഷൻ എഞ്ചിനീയർ രജിൻ രവി, അസിസ്റ്റന്റ് കോർഡിനേറ്റർ ആദിര ജനിൽ എന്നിവർ സംസാരിച്ചു. ജൈവ മാലിന്യങ്ങൾ ഉറവിടങ്ങളിൽ തന്നെ സംസ്കരിക്കുക എന്ന ലക്ഷ്യത്തോടെ നഗരസഭ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മൂന്നാംഘട്ടം 90 ലക്ഷം രൂപ ചിലവിൽ 2666 റിംഗ് കമ്പോസ്റ്റുകളാണ് വിതരണം ചെയ്യുന്നത്. നേരത്തെ 2 ഘട്ടങ്ങളിലായി 3880 റിംഗ് കമ്പോസ്റ്റുകളും ബൊക്കാഷി ബക്കറ്റ്, കിച്ചൺ ബിൻ, പൈപ്പ് കമ്പോസ്റ്റ് തുടങ്ങിയ ഗാർഹിക മാലിന്യ സംസ്കരണ ഉപകരണങ്ങളും വിതരണം നടത്തിയിട്ടുണ്ട്. നഗരസഭാ പരിധിയിലെ മുഴുവൻ പൊതുസ്ഥാപനങ്ങളിലും റിംഗ് കമ്പോസ്റ്റിന്റെ വിതരണം പൂർത്തീകരിച്ചു കഴിഞ്ഞു. 3 ഘട്ട പദ്ധതികളിലായി നടപ്പിലാക്കിയ റിംഗ് കമ്പോസ്റ്റ് വിതരണത്തിനായി തയ്യാറാക്കി നൽകിയത് സോഷ്യോ ഇക്കോണമിക് യൂണിറ്റ് ഫൗണ്ടേഷൻ കണ്ണൂർ യൂണിറ്റാണ്. നെറ്റ്വർക്ക് ന്യൂസ്, പയ്യന്നൂർ. ചരിത്രത്തിൽ ഏറെ പ്രാധാന്യമുള്ള ഒരു പാലമാണ് പലിയേരിയിലെ ആർച്ച് പാലം. പഴയകാലത്ത് കൊടക്കാട്ടേക്കും ചീമേനിയിലേക്കും അവിടെയുള്ളവർക്ക് കരിവെള്ളൂരിലേക്കും എത്തിച്ചേരാനുള്ള മാർഗം ഈ പാലമായിരുന്നു. ഒരു കാലത്ത് മലബാറിനെയും തെക്കൻ കർണാടകത്തിനെയും അതിരിടുന്ന ഒരു പാലം കൂടിയായിരുന്നു പലിയേരിയിലെ ആർച്ച് പാലം. പലിയേരിത്തോടിന്റെ തെക്കുഭാഗം ചിറക്കൽ രാജവംശത്തിൻ്റെതായിരുന്നു. വടക്കുഭാഗം അള്ളറ രാജവംശത്തിൻ്റെതും. ചെങ്കല്ലിൽ പണിതതാണ് ഈ ആർച്ചു പാലം. മാത്രമല്ല സിമെന്റ് പോലെയുള്ള ഒന്നും ഇതിന്റെ നിർമ്മാണത്തിന് ഉപയോഗിച്ചിട്ടില്ല. സുർക്കി എന്ന് പറയുന്ന ശർക്കരയും കുമ്മായവും ചേർത്തുകൊണ്ടുള്ള ഒരു കൂട്ടാണ് ഇതിന്റെ നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്. അതാണ് കല്ലുകളെ പിടിച്ചു നിർത്തുന്നതും. കാലത്തെ അതിജീവിച്ച ഈ പാലം നിർമ്മിച്ചത് മണക്കാട്ടെ നിർമ്മാണ തൊഴിലാളി തോട്ടോൻ ചിണ്ടനാണെന്ന് മുരളീധരൻ കരിവള്ളൂർ പറയുന്നു. വളരെ വിദഗ്ധമായ ഇന്ന് പിന്നെ എഞ്ചിനീയറിംഗിൻ്റെ മുമ്പിൽ കാലത്തെ അതിജീവിച്ചുകൊണ്ട് 19 വർഷം പഴക്കമുള്ള ഈ പാലം ഇപ്പോഴും നിൽക്കുകയാണ്. ഈ പാലം നിർമ്മിച്ചത് മണക്കാട്ടെ വിദഗ്ധനായ ചെങ്കൽ തൊഴിലാളി, നിർമ്മാണ തൊഴിലാളി ശ്രീ തോട്ടോൻ ചിണ്ടനാണ്. അദ്ദേഹം ഇന്നില്ല. അദ്ദേഹത്തിൻ്റെ മകൻ ശ്രീ എ വി പ്രഭാകരൻ അദ്ദേഹത്തിൻ്റെ പാരമ്പര്യം പിന്തുടർന്നുകൊണ്ട് ചെങ്കല്ലിൽ ഒരുപാട് നിർമ്മിതികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പഴയകാലത്ത് കൊടക്കാട്ടേക്കും ചീമേനിയിലേക്കും അവിടെയുള്ളവർക്ക് കരിവെള്ളൂരിലേക്കും എത്തിച്ചേരാനുള്ള മാർഗം ഈ പാലമായിരുന്നു. നിർമ്മാണം നടന്ന ഉടൻ തന്നെ തകർന്നു വീഴുന്ന പാലങ്ങളുള്ള നമ്മുടെ നാട്ടിൽ തന്നെയാണ് കാലം കൈമാറിയെത്തിയ ഈ പാലവും സ്ഥിതി ചെയ്യുന്നത്. നെറ്റ്വർക്ക് ന്യൂസ്, കരിവെള്ളൂർ. തയ്യൽ തൊഴിലാക്കിയവർക്ക് വിവിധ സംഘടനകളുടെ നേതൃത്വത്തിലുള്ള ഏകോപന സമിതി 42 തയ്യൽ മെഷീനുകൾ നൽകി. ഫാർമേഴ്സ് ബാങ്ക് ഹാളിൽ നടന്ന ചടങ്ങിൽ തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഇന്ത്യയിലെ വൻകിട കമ്പനികളുടെ ലാഭവിഹിതത്തിൽ നിന്ന് നിശ്ചിത ശതമാനം പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ ചിലവഴിക്കണമെന്ന നിർദ്ദേശത്തിനനുസൃതമായി ലഭ്യമായ ഫണ്ട് ഉപയോഗിച്ചാണ് പകുതി തുക കണ്ടെത്തിയത്. 50% സബ്സിഡി നിരക്കിൽ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ വ്യത്യസ്ത തരത്തിലുള്ള തയ്യൽ മെഷീനുകളാണ് വിതരണം ചെയ്തത്. നാഷണൽ NGO കോൺഫെഡറേഷൻ, സെറ്റ്സ് മോനാച്ച, ഇളമ്പച്ചി രാജീവ്ജി കൾച്ചർ സെന്റർ, വളവറ വായനശാലാൻ ഗ്രന്ഥാലയം തുടങ്ങിയ സംഘടനകളുടെ നേതൃത്വത്തിലാണ് തയ്യൽ മെഷീൻ വിതരണ സംവിധാനം ഒരുക്കിയത്. ഫാർമേഴ്സ് ബാങ്ക് ഹാളിൽ നടന്ന ചടങ്ങിൽ തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VK ബാബ വിതരണോദ്ഘാടനം നിർവഹിച്ചു. ഈ നാല് സംഘടനകൾ ചേർന്നുകൊണ്ടാണ് നിങ്ങൾക്ക് സ്വയം തൊഴിൽ നേടി ഇങ്ങനെ 42 പേർക്കുള്ള തയ്യൽ മെഷീൻ നൽകാനുള്ള സംവിധാനം ഒരുക്കുന്നത്. അത് ഞാൻ അതിന്റെ ഫണ്ട് മനസ്സിലാക്കിയപ്പോൾ CSR ഫണ്ടാണ് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. നമുക്ക് എല്ലാവർക്കും പറയാം, ഏത് കമ്പനി ആയാലും ഏത് സ്ഥാപനങ്ങളായാലും അതിന് ലാഭവീതം, ഒരു ലാഭത്തിന് നിശ്ചിത വീതം CSR ഫണ്ട്. KV രാഘവൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. രാമകൃഷ്ണൻ മോനാച്ച പദ്ധതി വിശദീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം E ശശിധരൻ, തൃക്കരിപ്പൂർ ഫാർമേഴ്സ് ബാങ്ക് പ്രസിഡന്റ് VV വിജയൻ, സി ദാമോദരൻ, ഗോപിനാഥൻ മനിയേരി, കെ ശശിധരൻ, TV വിജയൻ, സി ചന്ദ്രശേഖരൻ തുടങ്ങിയവർ സംസാരിച്ചു. നെറ്റ്വർക്ക് ന്യൂസ്, തൃക്കരിപ്പൂർ. കൊടക്കാട് സർവീസ് സഹകരണ ബാങ്ക്, പാടിക്കീൽ പാടശേഖര സമിതി, നവോദയ വായനശാല ആൻഡ് ഗ്രന്ഥാലയം എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ കണ്ണങ്കൈ വയലിൽ നെൽകൃഷിയുടെ ആരംഭം കുറിച്ചു. 45 ഏക്കർ സ്ഥലത്ത് നെൽകൃഷി നടത്തുന്നതിനാണ് തുടക്കമായത്. കൊടക്കാട് സർവീസ് സഹകരണ ബാങ്ക്, പാടിക്കീൽ പാടശേഖര സമിതി, നവോദയ വായനശാല ആൻഡ് ഗ്രന്ഥാലയം എന്നിവയുടെ ആഭിമുഖ്യത്തിൽ കണ്ണങ്കൈ വയലിൽ നെൽകൃഷിക്ക് തുടക്കം കുറിച്ചു. പിലിക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് PP പ്രസന്നകുമാരി നടിൽ ഉദ്ഘാടനം നിർവഹിച്ചു. പാടിക്കീൽ പാടശേഖര സമിതി പ്രസിഡന്റ് K കരുണാകരൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് PK ലക്ഷ്മി, PV ചന്ദ്രൻ, ശ്രീരേഖ ടീച്ചർ, K ബാലകൃഷ്ണൻ, T കുഞ്ഞികൃഷ്ണൻ, TV ശ്രീകുമാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. പാഠഭാഗങ്ങളിലെ കൃഷി അനുഭവത്തിലൂടെ സ്വായത്തമാക്കാൻ വിദ്യാർത്ഥികളും വയലിലേക്ക് ഇറങ്ങി. 45 ഏക്കർ സ്ഥലത്താണ് നെൽകൃഷി നടത്തുന്നത്. നെറ്റ്വർക്ക് ന്യൂസ്, കരിവെള്ളൂർ. ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥികളെ ഒപ്പം ചേർത്ത് പിടിച്ച് ചെറുതാഴം ബാങ്ക്. ചെറുതാഴം ബഡ്സ് സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ചെറുതാഴം ബാങ്ക് കുടകൾ നൽകി. ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് K പ്രമോദ്, ചെറുതാഴം പഞ്ചായത്ത് പ്രസിഡന്റ് M ശ്രീധരന് കുട കൈമാറി. പിലാത്തറയിൽ പ്രവർത്തിച്ചു വരുന്ന ചെറുതാഴം ഗ്രാമപഞ്ചായത്തിലെ ബഡ് സ്കൂളിലെ വിദ്യാർത്ഥികൾക്കായാണ് ചെറുതാഴം ബാങ്ക് കുടകൾ നൽകിയത്. ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് K പ്രമോദ് ചെറുതാഴം പഞ്ചായത്ത് പ്രസിഡന്റ് M ശ്രീധരന് കുടകൾ കൈമാറി. ബാങ്ക് സെക്രട്ടറി EP അനിൽ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ MV രാജീവൻ, ഇ വസന്ത, M ശാരദ, VV നാരായണൻ, KN രതീഷ് എന്നിവർ സംസാരിച്ചു. അവരെ മുഴുവൻ ഉൾക്കൊള്ളാൻ ഇപ്പോഴും പഞ്ചായത്തിന് സാധിച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഞങ്ങളിപ്പോൾ ഉദ്ദേശിക്കുന്നത്, ഇപ്പോൾ നരീക്കാമ്പള്ളി ഒരു 30 സെന്റ് സ്ഥലം പഞ്ചായത്തിൻ്റെ അധീനതയിലുണ്ട്. അവിടെ ഒരു ഗവൺമെൻറ് അംഗീകൃത ബഡ്സ് സ്കൂൾ സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രാരംഭ പ്രവർത്തനത്തിലാണ് ഞങ്ങൾ ഏർപ്പെട്ടിരുന്നത്. ബഡ് സ്കൂൾ അധ്യാപിക ജ്യോതി NJ ക്ലാസ് മുറികളിലേക്ക് ലൈറ്റ്, ഫാൻ മുതലായ സാധനങ്ങൾ കൂടി അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ബാങ്ക് അതുകൂടെ നൽകുകയുണ്ടായി. പാർശ്വവൽക്കരിക്കപ്പെടുന്ന സമൂഹത്തിനു വേണ്ട എല്ലാ സഹായവും ബാങ്കിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നും അറിയിച്ചു. നെറ്റ്വർക്ക് ന്യൂസ്, പിലാത്തറ. പി പുരുഷോത്തമൻ 1ാം ചരമവാർഷികവും ഫോട്ടോ അനാച്ഛാദനവും പയ്യന്നൂർ മഹാദേവ ഗ്രാമം കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ വെച്ച് നടന്നു. അനുസ്മരണ സമ്മേളനവും ഫോട്ടോ അനാച്ഛാദനവും പയ്യന്നൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് K ജയരാജ് ഉദ്ഘാടനം ചെയ്തു. NGO അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് KK രാജേഷ് ഖന്ന അനുസ്മരണ പ്രഭാഷണം നടത്തി. ചടങ്ങിൽ മോഹനൻ പുറച്ചേരി അധ്യക്ഷത വഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് പിലാക്കൽ അശോകൻ, UK സുരേന്ദ്രൻ, അത്തായി പത്മിനി, KK കുമാർ, UK മനോഹരൻ, കച്ചേരി രമേശൻ, MK ഉണ്ണികൃഷ്ണൻ, VK നളിനി ടീച്ചർ, AK ശ്രീജ, CV രാജഗോപാലൻ എന്നിവർ സംസാരിച്ചു. നെറ്റ്വർക്ക് ന്യൂസ്, പയ്യന്നൂർ. പേവിഷബാധ പ്രതിരോധ പ്രവർത്തനത്തിന്റെ ഭാഗമായി പിലിക്കോട് സി കൃഷ്ണൻ നായർ സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്പെഷ്യൽ അസംബ്ലി സംഘടിപ്പിച്ചു. HI മഹേഷ് കുമാർ, PV ജൂനിയർ, JHI സുഗതകുമാർ, K എന്നിവർ പേവിഷബാധ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി.
പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെയും ആരോഗ്യവകുപ്പിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്കായി നടത്തുന്ന പേവിഷബാധ പ്രതിരോധ പ്രവർത്തനത്തിന്റെ ഭാഗമായി പിലിക്കോട് ശ്രീ കൃഷ്ണൻ നായർ സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്പെഷ്യൽ അസംബ്ലി സംഘടിപ്പിച്ചു. ഓലാട്ട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ പി വി മഹേഷ് കുമാർ, ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ കെ സുഗതൻ എന്നിവർ ചേർന്ന് പേവിഷബാധ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ്സിന് നേതൃത്വം നൽകി. വെള്ളത്തിന് ഇപ്പൊ ചോര വരുന്നുണ്ടെങ്കിൽ അതിങ്ങനെ ഒഴുകി പോകുന്ന രീതിയിലേക്ക് വെള്ളം ഒഴുക്കി വിടുക. 15 മിനിറ്റ് സമയമെങ്കിലും നമ്മൾ അത് മുറിവ് കഴുകണം. സോപ്പ് ഉപയോഗിച്ച് കഴുകാം. അങ്ങനെ ഒരു 15 മിനിറ്റ് സമയം കഴുകി കളയുന്നതിലൂടെ അതിൽ രോഗാണുക്കൾ മുറിവിലെത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഒരു 70% രോഗാണുക്കളും ഒഴുകി പോകും. രോഗം വരാനുള്ള സാധ്യത 70% കുറയും. പ്രധാന അധ്യാപിക എം രേഷ്മ, സീനിയർ അസിസ്റ്റന്റ് നന്ദകുമാരൻ നായർ, എസ് ആർ ജി കൺവീനർ എം മുഹമ്മദ് കുഞ്ഞി മാസ്റ്റർ, വൈഗാ എസ് മധു തുടങ്ങിയവർ സംസാരിച്ചു. കേരള മഹിളാ സംഘം കണ്ണൂർ ജില്ലാ നേതൃത്വ ക്യാമ്പ് 2024 ജൂൺ 15-16 തീയതികളിൽ നെരുവമ്പ്രത്ത് യശോദ ടീച്ചർ നഗറിൽ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ പഴയങ്ങാടിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കേരള മഹിളാ സംഘം NFIW കണ്ണൂർ ജില്ലാ പട്ടണ ക്യാമ്പ് 2024 ജൂൺ 15-16 തീയതികളിൽ നെരുവമ്പ്രത്ത് വെച്ച് നടക്കും. കേരള മഹിളാ സംഘം സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇന്ദിരാ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് വിവിധ വിഷയങ്ങളിൽ ക്ലാസുകൾ നടക്കും. ഫാസിസവും സാമൂഹ്യ രാഷ്ട്രീയ ജീവിതത്തിൽ സ്ത്രീകൾ നേരിടുന്ന വെല്ലുവിളികളും എന്ന വിഷയത്തിൽ അഡ്വക്കേറ്റ് പി വസന്ത ക്ലാസിന് നേതൃത്വം നൽകും. കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളുടെ ആനുകാലിക പ്രസക്തി എന്ന വിഷയത്തിൽ ഡോക്ടർ ആർ ലതാദേവി ക്ലാസ് എടുക്കും. കേരള മഹിളാ സംഘം ചരിത്രവും സംഘടനാ കടമകളും എന്ന വിഷയത്തിൽ ES ബിജിമോൾ ക്ലാസ് എടുക്കും. പഴയങ്ങാടിയിൽ നടന്ന മാധ്യമ സമ്മേളനത്തിൽ ബാബു രാജേന്ദ്രൻ, രേഷ്മ പരാഗൻ, KM സപ്ന, ടി പ്രീത, ജിതേഷ് കണ്ണപുരം എന്നിവർ പങ്കെടുത്തു. നെറ്റ്വർക്ക് ന്യൂസ്, പഴയങ്ങാടി. ഇത് ഞാവൽപ്പഴത്തിന്റെ കാലം. നമ്മുടെ നാട്ടിൽ ആരും ശ്രദ്ധിക്കുകയോ വേണ്ട വിധം മനസ്സിലാക്കുകയോ ചെയ്യാത്ത ഒന്നാണ് ഞാവൽപ്പഴം. അതിന്റെ തെളിവാണ് വീണടിഞ്ഞു പോകുന്ന ഞാവൽപ്പഴങ്ങൾ. ഞാവൽപ്പഴം പുതുതലമുറയ്ക്ക് അന്യമായ ഒന്നാണ്. മാറിയ ഭക്ഷ്യശീലങ്ങൾ ഇത്തരം പഴങ്ങളെ പുറന്തള്ളാൻ നമ്മെ പഠിപ്പിച്ചിരിക്കുന്നു. മിർട്ടേസി കുടുംബത്തിൽപ്പെട്ട ഇതിൻ്റെ ശാസ്ത്രനാമം സിസിജിയം കുമിനി എന്നാണ്. ഒരു വൃക്ഷമായി വളരുന്ന ഞാവലിൻ്റെ പൂക്കൾ ചെറുതാണ്. മധുരവും ചവർപ്പും കലർന്നതാണ് രുചി. ഒരു ഫലത്തിൽ ഒരു വിത്ത് കാണും. ഒരു ഔഷധ സസ്യമാണിത്. ഫലത്തിൽ പ്രോട്ടീൻ, കാർബോഹൈഡ്രേറ്റ്, വിറ്റാമിൻ A, B, C എന്നിവയൊക്കെ അടങ്ങിയിരിക്കുന്നു. തൊലി, ഇല, വിത്ത്, ഫലം ഇവയൊക്കെ ഔഷധയോഗ്യമായ ഭാഗങ്ങളാണ്. നെറ്റ്വർക്ക് ന്യൂസ്, കരിവെള്ളൂർ. കേരള സ്റ്റേറ്റ് സിവിൽ സർവീസ് അക്കാദമിയുടെ കല്യാശ്ശേരി കേന്ദ്രത്തിൽ PCM റെഗുലർ കോഴ്സിലേക്ക് സ്പോട്ട് അഡ്മിഷൻ ലഭ്യമാണ്. വിശദവിവരങ്ങൾക്ക് 82 81 09 88 75 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കുവൈത്ത് തീപിടുത്തത്തിൽ മരിച്ചവരിൽ തൃക്കരിപ്പൂർ ഇളമ്പച്ചി സ്വദേശി പൊന്മലേരി കുഞ്ഞിക്കേളവും പാടിയോട്ടുചാൽ വയക്കര സ്വദേശി കുത്തൂർ നിതിനും. തീജ്വാലകൾ ജീവൻ കവർന്നപ്പോൾ കുടുംബങ്ങൾക്ക് നൊമ്പരപ്പെടുത്തുന്ന ഓർമ്മ മാത്രമായി ഇവർ. രാജ്മോഹൻ ഉണ്ണിത്താൻ ജയിച്ചാൽ BJPയിലേക്ക് പോകുമെന്ന് പ്രചരിപ്പിച്ചവർ തന്നെ BJPക്ക് വോട്ട് ചെയ്തുവെന്ന് നിയുക്ത കാസർഗോഡ് MP രാജ്മോഹൻ ഉണ്ണിത്താൻ. സുരേഷ് ഗോപിയുടെ തൃശൂരിലെ വിജയം രാഷ്ട്രീയ വിജയമല്ലെന്നും പഴയങ്ങാടി വെങ്ങരയിൽ നൽകിയ സ്വീകരണയോഗത്തിൽ ഉണ്ണിത്താൻ MP. കേബിൾ TV ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വ പരിശീലന ക്യാമ്പിന് കണ്ണൂർ നായനാർ അക്കാദമിയിൽ തുടക്കമായി. സാധാരണക്കാരുടെ ഹൃദയങ്ങളിലേക്ക് കടന്നു ചെല്ലാൻ സാധിച്ചതാണ് കേബിൾ TV മേഖലയെ തകർക്കാൻ പറ്റാത്ത നിലയിലേക്ക് എത്തിച്ചതെന്ന് കേരള ദിനേശ് ചെയർമാൻ MK ദിനേശ് ബാബു. കുതിച്ചുയർന്ന അടുക്കള ബഡ്ജറ്റ്. കനത്ത മഴ കാരണമുണ്ടായ കൃഷിനാശവും ട്രോളിംഗ് നിരോധനവും കാരണം വിപണിയിൽ പച്ചക്കറികളുടെയും മത്സ്യത്തിന്റെയും വില കുത്തനെ ഉയരുന്നു. ന്യൂസ് അവർ പൂർണ്ണമാകുന്നു. നമസ്കാരം.